ഹലോ, ഞാൻ സുനി സജി, രേവതി വെഡിങ് ഹൗസ്, പോസ്റ്റ് ഓഫീസ്, ജംഗ്ഷൻ മാറ്റുക, നിയർ അവർ സൊസൈറ്റി. യേശുവിന്റെ നാമത്തിൽ എല്ലാവർക്കും സർവ്വ നന്മയുണ്ടാകട്ടെ. 2022 അനുഗ്രഹത്തിന്റെ, സമാധാനത്തിന്റെ, സന്തോഷത്തിന്റെ, സമ്പദ് സമൃദ്ധിയുടെ, ദീർഘായുസിന്റെ, പൂർണ്ണ ആരോഗ്യ എല്ലാ കൃപാവരങ്ങളും യേശു അബ്രാന്റെ എല്ലാ കൃപാവരങ്ങളാലും നിങ്ങളുടെ കുടുംബങ്ങൾ നിറയട്ടെ. ഒരു വചനം വായിച്ചിട്ട് പറഞ്ഞാവേ. ഒച്ച കേൾക്കാവോ? മഴയുടെ ഒച്ചയാക്കാം കേൾക്കണേ. മഴയുടെ ഒച്ച കേൾക്കാൻ ഭയങ്കര രസമല്ലേ? ഇരമ്യാവ് 15:16 പറയാ, ഞാൻ നിന്റെ വചനങ്ങളെ കണ്ടെത്തി ഭക്ഷിച്ചിരിക്കുന്നു. നിന്റെ വചനങ്ങൾ എനിക്ക് സന്തോഷവും എന്റെ ഹൃദയത്തിന് ആനന്ദവുമായി. സൈന്യങ്ങളുടെ ദൈവമായ യഹോവേ, നിന്റെ നാമം എനിക്ക് വിളിക്കപ്പെട്ടിരിക്കുന്നു അല്ലോ. ഇതൊക്കെ പണ്ട് വായിക്കുമ്പോൾ എനിക്ക് അർത്ഥം അറിയാൻ പാടാമേ, ഇപ്പം എനിക്കറിയാം. കാരണം ഞാൻ ഈ വചനം ഭക്ഷിച്ചിട്ടാണ് ജീവിക്കണേ. ഞാൻ നിന്റെ വചനങ്ങളെ കണ്ടെത്തി ഭക്ഷിച്ചിരിക്കുന്നു. ഇത് അത് സത്യമായിട്ടും എനിക്കറിയാം. ഞാൻ ഈ വചനത്തിന്റെ പേപ്പർ അപ്പടി എനിക്ക് കാണാണ്ടറിയാം. അരച്ച് കലക്കി ഇങ്ങനെ കുടിച്ചതാണ്. കാരണം ഇതെന്റെ ജീവിതം രക്ഷപ്പെടുത്തു എന്നറിഞ്ഞപ്പോ, ഈ വചനമാണ് ദൈവം എന്നറിഞ്ഞപ്പോ, വചനത്തിന്റെ മുമ്പിൽ അങ്ങ് തല കുടിച്ചപ്പോ എന്റെ ജീവിതം മാറി മറിഞ്ഞു. നിങ്ങൾക്കും അത് അനുഗ്രഹമാകട്ടെ. വചനത്തിന് ഇരുതല വാളിന്റെ മൂർച്ചയുണ്ട്. അത് നിങ്ങളുടെ ഹൃദയങ്ങളിൽ സമാധാനവും സന്തോഷവും തരട്ടെ. ഇവിടെ പറഞ്ഞില്ലേ, നിന്റെ വചനങ്ങൾ എനിക്ക് സന്തോഷവും എന്റെ ഹൃദയത്തിന് ആനന്ദവുമായി. അതിനാച്ചാല് ഒരു വിഷമിച്ചിരിക്കുന്ന ഒരാളോട് പറയാം, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോടുകൂടിയുണ്ട്. പ്രവച്ചു നോക്കണ്ട, ഞാൻ നിന്റെ ദൈവമാവുന്നു. ഞാൻ നിന്നെ സഹായിക്കും, ഞാൻ നിന്നെ ശക്തീകരിക്കും. എന്റെ നീതിയുള്ള വലം കൈ ഞാൻ നിന്നെ താങ്ങുമെന്ന് പറയുമ്പോൾ, ആ വചനം അങ്ങ് വിശ്വസിച്ച് ഏറ്റെടുക്കുമ്പോൾ ആ ഭയമെല്ലാം മാറി. നമ്മുടെ പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരകനുണ്ട്, മതിയായവനുണ്ടെന്ന് പറയുമ്പോൾ നമ്മുടെ ഹൃദയത്തിൽ സന്തോഷമുണ്ടാവും. പിന്നെ ഇത് ഒന്ന് ഓർത്തിക്കോ, ആവർത്തനത്തിന്റെ 4:7, നമ്മുടെ ദൈവമായ യഹോവയോട് നാം വിളിച്ച അപേക്ഷിക്കുമ്പോഴൊക്കെ അവൻ നമുക്ക് അടുത്തിരിക്കുന്നത് പോലെ. ദൈവം ഇത്ര അടുത്തിരിക്കുന്ന ശ്രേഷ്ഠ ജാതി ഏതുണ്ട്? അതൊരു വലിയ അനുഗ്രഹമല്ലേ? എപ്പോ വേണേലും ആ കൃപാസനത്തിനടുത്തേക്ക് ധൈര്യസമേതം യേശപ്പന്റെ നാമത്തിൽ കയറി ചെല്ലാം. യേശപ്പന്റെ നീതിയാണ് നമ്മൾ ദൈവമക്കളായിട്ട് പരിശുദ്ധാത്മാവിനെ നമ്മളെ സ്വർഗീയപ്പൻ അംഗീകരിച്ചു. നമ്മൾ ക്രിസ്തുയേശുവിന്റെ മക്കളാണ്. അപ്പൊ ആ കൃപാസനത്തിനടുത്തേക്ക് എപ്പോ വേണേലും ചെല്ലാവുന്ന ഒരു ശ്രേഷ്ഠ ജാതിയായിട്ട് നമ്മള് ക്രിസ്തുയേശു മുഖാന്തരം അനുഗ്രഹിക്കപ്പെട്ടു. അപ്പോ എല്ലാരും യേശപ്പനെ അനുഗ്രഹിക്കട്ടെ. വചനം കണ്ടെത്തി ഭക്ഷിക്കുക. വചനത്തിന്റെ പേപ്പർ അയച്ച് ഉടനെ തരുന്നതാണ്. അഡ്രസ്സ് ഒന്നുകൂടെ ഒന്ന് അയച്ച് ഒന്ന് കൈ അടിച്ച് വിടണട്ടോ. പ്രിന്റ് എടുക്കാൻ താമസിച്ചപ്പോ ആദ്യം പറഞ്ഞവർക്കൊക്കെ വചനത്തിന്റെ ഇത് കൊടുക്കാൻ പറ്റിയില്ല. നിങ്ങൾ ഇത് വിശ്വസിച്ചിത് ആമയും പറഞ്ഞ് ഏറ്റെടുക്കും, നിങ്ങളുടെ ജീവിതം മാറി മറിയും. ഉറപ്പാണ്, ഞാനാണ് അതിന്റെ ദൃക്സാക്ഷിയാണ്. നിങ്ങൾ ഉറപ്പും ധൈര്യമുള്ളവരായിട്ടിരുന്നോ? വചനം ഭക്ഷിച്ചോണ്ടിരുന്നോ? വചനം ദൈവമാണ്. ഇന്നത്തെ അതിമനോഹരമായ വീഡിയോ സാരിയുടെ വീഡിയോ. ആദ്യം കാണിക്കുന്ന ഒരു സോഫ്റ്റ് സിൽക്ക് പ്ലെയിൻ ആണ് കേട്ടോ. ഇത് റീസ്റ്റോക്ക് ആണേ. ഓ, പ്രാവശ്യം നല്ല കാണിച്ചിട്ടുള്ളൂ. പിന്നെ ഇത്രയും സോഫ്റ്റ് എനിക്ക് വന്നിട്ടില്ല. പിന്നെ ഇന്നൊക്കെ ഒരു ഹാർഡാണ്. ഇത് ചോദിച്ച് കസ്റ്റമേഴ്സ് വന്ന കാരണമാണ് ഇത് റീസ്റ്റോക്ക്. ഇത് ഭംഗിയാ നോക്ക്, സൂപ്പർ സംഭവം കേട്ടോ. ആ ജെറി വർക്കൊക്കെ ഒരു നെയ്ത്ത് പോലെയല്ല, അങ്ങനെ നല്ലൊരു ബ്ലൂ. $1,399 ഉള്ളൂ വിത്ത് ബ്ലൗസ്. നല്ല സോഫ്റ്റ് സാരി എന്ന് വെച്ചാൽ നല്ല സോഫ്റ്റ് സാരി. ഇങ്ങനെ ഉടുത്തങ്ങ് നിൽക്കുമ്പോൾ ആ അടിപൊളി. $1,399 ഉള്ളൂ. പെട്ടെന്ന് എടുത്തോ, പെട്ടെന്ന് എടുക്കണം. പിന്നെ ഇത് ചോദിച്ച് നോക്കി നിൽക്കണ്ട. വെബ്സൈറ്റ് ത്രൂ ഇപ്പൊ എല്ലാവരും പർച്ചേസ് ഇറങ്ങി ചെയ്തു തുടങ്ങി. ഒത്തിരി ചാൻസ്. അപ്പൊ വെബ്സൈറ്റിൽ കൂടെ പെട്ടെന്ന് എടുത്തോ. ഇനി വെബ്സൈറ്റിൽ എടുക്കാൻ പറ്റിയില്ലെങ്കിൽ എന്നെ പോലെ വലിയവരൊക്കെ ഉണ്ടെങ്കിൽ പിള്ളേരെ കൊണ്ടത് പഠിച്ചെടുക്കണം. എന്റെ പിള്ളേരെ പോയി പറയും, കുത്ത കുത്ത കുത്തുന്ന ഫോൺ പൊട്ടിത്തെറിക്കില്ല, അവിടെ കുത്ത ഇവിടെ കുത്തുന്നൊക്കെ പറയും. എനിക്കാണെങ്കിൽ ടെൻഷനാ. അപ്പോ അങ്ങനെയൊന്നുമല്ല, നമ്മളെല്ലാം പഠിക്കണം. അപ്പോ ഐഫോൺ എനിക്ക് കിട്ടിയപ്പോ ഈ വീഡിയോ എടുക്കാൻ വേണ്ടിയാട്ടോ. അല്ലെങ്കിൽ ഞാൻ അത്രയും നല്ലൊരു ഐഫോൺ ഒന്നും മേടിക്കില്ലേ. ഞാൻ ഇച്ചിരി പിശിക്കാന്ന് എല്ലാരും പറയണേ. ഞാൻ ഐഫോൺ ഉണ്ടാക്കിയ ആളെ പോലും ഉദ്ദേശ്യപ്പെടുക. ഓ, അത് പഠിച്ചു കഴിഞ്ഞപ്പോ കുഴപ്പമില്ല. അതുപോലെ എല്ലാം പഠിക്ക. ബ്ലൂ ഇങ്ങനെ കൈപിടിച്ച വണ്ണവും വയറും അറിയോ ഇല്ല. ഭയങ്കര സ്ലിമ്മായിട്ട് തോന്നും, ഭയങ്കര രസമായിട്ട് തോന്നും. ഇതാണ് ഇപ്പോഴത്തെ ട്രെൻഡ്. ഇങ്ങനെ പിടിച്ചു കൊച്ചു പെൺപിള്ളേരൊക്കെ കുരുകുരു ഞാൻ മതി. ഞങ്ങളെ പോലെയുള്ളവരൊക്കെയാണ് ഇത് കൂടുതൽ എന്റെ കണ്ടുപിടുത്താട്ടോ.
1399. നല്ല കളേഴ്സ് ഒക്കെ ആട്ടോ. ഇതിനൊരു സെൽഫ് പ്രിന്റ് കൂടെ ഉണ്ട് കേട്ടോ ചിലതിനതേ ഒരു വശത്ത്. എല്ലാത്തിനും ഉണ്ടെന്നോ? ഞാൻ ശരിക്കും നോക്കില്ല, അവിടെ കാണണം. അടിപൊളി സാരികളാ, 1399 ഉള്ളു. ബോട്ടിൽ ഗ്രീൻ ഒരു ജുമുക്ക കമ്മലൂടെ ഉണ്ടെങ്കിൽ എല്ലായി. ഞാൻ എവിടെ പോയാലും ഒരു ജുമുക്ക എടുത്തിടും. ഒരു ജുമുക്ക സ്വർണത്തിന്റെ ഉണ്ട്, പക്ഷെ അധികവും ഡ്യൂപ്ലിക്കേറ്റ് ആയിട്ട് ഇടാറ്. അത് എവിടെയെങ്കിലും കൊണ്ടുപോയി ബാങ്കിലോ എവിടെയെങ്കിലും ഒക്കെ വെക്കൂലോ നമ്മളെ ലോക്കറില്. അപ്പൊ പിന്നെ കയ്യിൽ കിട്ടണത് മറ്റത്. നല്ല സാരി കേട്ടോ, നല്ല സാരികൾ. ഓരോ ഫോട്ടോ എടുക്കൽ കഴിഞ്ഞ് പിന്നെ സോഫ്റ്റ് സിൽക്കുമാണ് ഫോട്ടോ എടുക്കുമ്പോൾ. ഇതാണ് കഴിഞ്ഞ ദിവസം ഞാൻ കല്യാണം പറ്റിയ കൊച്ചിന്റെ അമ്മ 17,000 രൂപയ്ക്ക് ഇത് കൊടുത്തു. ഞാൻ ഞെട്ടിപ്പോയി. ഇതിന്റെ വില ചോദിച്ചപ്പോ ഞാൻ, എനിക്കൊരു സംശയം, അവര് വലിയ പാർട്ടി, അപ്പൊ അവര് ഇത്രയും ഡ്യൂപ്ലിക്കേറ്റ് കൊടുക്കുമെന്നൊരു സംശയം. അപ്പൊ ഞാൻ വില ചോദിച്ചപ്പോ 17,000 തോന്നേ. അപ്പൊ ഞാൻ പറഞ്ഞു ഇതിന്റെ ഡ്യൂപ്ലിക്കേറ്റ് കണ്ട ഒരു പോലെ തോന്നിക്കുമെന്ന് പറഞ്ഞു ചോദിച്ചു. ഞാൻ ഇല്ലെന്ന് പറഞ്ഞു, കാരണം അതിന് കാണുമ്പോ വിഷമാവൂലോ. ശരിക്കും ഇതുപോലെ തന്നെ നല്ല പേസ്റ്റൽ പിങ്ക് സഫയർ ഗ്രീൻ. ഉള്ള കുറെ കളേഴ്സ് ഉണ്ട്, തീർന്നു. ഇനി ബാക്കി ബാക്കിന്റെ ഒരു കോപ്പർ ജെറി വർക്കും ഉണ്ട്, നല്ല കളർ. ഒരു ബ്രൗൺ പീച്ച് കൂടെ ~999 ഉള്ളു കേട്ടോ. സൂപ്പർ സംഭവം അല്ലേ, 999. പെട്ടെന്ന് എടുത്തോ, ബാക്കിക്ക് കൊടുത്തോണ്ട് വരുമ്പോ സൂപ്പർ ആട്ടോ. അടിപൊളി കളേഴ്സ് ആണ് അതിന്റെ, അതാണ് ഏറ്റവും ഗ്രാൻഡ്. ഇവിടെ എന്തോറും കൊണ്ടുവന്നാൽ അപ്പൊ തന്നെ തീരും. 999 ഉള്ളു, പെട്ടെന്ന് എടുത്തോ. ഓൺലൈനില് നമ്മുടെ കടയിൽ വരുമ്പോ എന്നെങ്കിലും ഇഷ്ടപ്പെട്ടോണ്ട് ഈ സ്ക്രീൻഷോട്ട് എടുത്തോണ്ട് വരുവാണെങ്കിൽ അതിന്റെ റീസ്റ്റോക്ക് ഉണ്ടെങ്കിൽ എടുത്തു തരും. അല്ലെങ്കിൽ പഴയ വീഡിയോയില് മനസ്സിൽ വെച്ചോണ്ട് വരരുത്, മനസ്സൊക്കെ പ്ലെയിൻ ആയിട്ട് വരണം. അപ്പൊ അടുത്ത വീഡിയോടെ എടുത്തു തരും. ഇതി കടെ പോകുമ്പോ എല്ലാരും കയറണം കേട്ടോ. 999 ബ്രൗൺ, ബ്രൗൺ അല്ല ഒരു പീച്ച് പോലത്തെ, പീച്ച് എല്ലോ. ബ്ലൂ എന്ന് പറഞ്ഞാൽ ആഷ് കൂടിയ ഒരു ബ്ലൂ, നല്ല കളേഴ്സ്. 999 നമ്മളിത് 1199 കൊടുത്താന്ന് ഓർപ്പിക്ക. ഒത്തിരി സാരി എടുത്തപ്പോ അങ്ങനെ കിട്ടിയത്. ആ 999 പെട്ടെന്ന് എടുത്തു. ഇതെങ്ങാനും തീർന്നു പോയാ ഇതിന്റെയൊക്കെ പ്രിന്റ് വ്യത്യാസവും കിട്ടിയിട്ടുണ്ട്. അപ്പൊ ചോദിച്ചാ മതി, അവരെ വാട്സപ്പിൽ വീഡിയോ കോളൊക്കെ വിളിച്ച് ചോദിച്ചാ മതി. വെബ്സൈറ്റിൽ നിന്ന് എടുക്കുമ്പോ പെട്ടെന്ന് കിട്ടും, കിട്ടാത്തവരെ. ഈ ഫുൾ വർക്കുള്ള ഒരു സോഫ്റ്റ് സിൽക്ക്, ഇതിന്റെയൊക്കെ വില കേട്ടാൽ ഞെട്ടു കേട്ടോ. ഇതിന്റെ തന്നെ നമ്മൾ 1800 രൂപ ചെയ്തിട്ടുണ്ട്. ഫുൾ കോപ്പർ വർക്ക്, റേറ്റ് എത്ര? 999. ഇതിനും 999 ഉള്ളു. നോക്ക ഭംഗീന്ന് ഇത് കാണുമ്പോ. ഇതിന്റെ തന്നെ നമ്മൾ, ഞാൻ പറഞ്ഞില്ലേ, നല്ല വിലയുടെ 1800 രൂപ ചെയ്തിട്ടുണ്ട്. 999 ഉള്ളൂ. സഫയർ ഗ്രീൻ കോപ്പർ ബ്ലൗസ് പീസ് തന്നെയാ. അത് ടിഷ്യൂ തന്നെയാണോ അതോ പ്ലെയിൻ ആണോ? ഇത് തന്നെ അല്ലേ ബ്ലൗസ്. കാണാലോ അല്ലേ, അതെ മുന്താനിക്ക് ഒരു ചേഞ്ച് ഉണ്ട് ഡിസൈൻ. ബ്ലൗസ് ഇത് തന്നെ ഉണ്ട്, മുന്തിരി കളറിലും കോപ്പർ.
999 പെട്ടെന്ന് എടുത്തു. ഇതും കൊണ്ട് ഹാഫ് സാരി ഒക്കെ അടിച്ച എൻഗേജ്മെന്റ് ഒരു കൊച്ചു കല്യാണം കൊച്ചു എല്ലാം ഈ സൈസ് അല്ലേ, എന്ത് ഭംഗിയാകും, നല്ല രസം. ഇത് ഷോളും ഹാഫ് സാരിയും ഒക്കെ ഇങ്ങനത്തെ സോഫ്റ്റ് സിൽക്കിൽ എടുത്തിട്ട് നല്ല ട്രഡീഷണൽ കാഞ്ചീപുരം സ്കേർട്ടും ബ്ലൗസും ഹാഫ് സാരി പോലത്തെ ആക്കി സെറ്റ് ചെയ്തു കൊച്ചക്ക. മനുഷ്യരുടെ കലാബോധട്ടോ, ഞാൻ പറഞ്ഞു കൊടുത്തിട്ടൊന്നും കേട്ടോ, ഓൺലൈനിൽ എടുത്ത് ചെയ്ത ഇത് ബ്ലൂ 999 ഉള്ളേ, പെട്ടെന്ന് എടുത്തു. ഇത് കോപ്പർ കളർ എന്ന് പറയാം, സാരിക്ക് കോപ്പർ. ഓ എന്റെ അമ്മേ, ബ്രൗൺ കൂടിയ ഇതിന്റെ അരികൊക്കെ ഇങ്ങനെ ഒരു നല്ല രസം കോപ്പറിന്റെ. ആ നമ്മള് ഈ കറണ്ട് കമ്പിയുടെ ഉള്ളിലത്തെ ആ കളറല്ലേ, അതൊക്കെയാണ്. എന്തിനോടൊക്കെ കമ്പയർ ഇടല്, അതാ പെട്ടെന്ന് ഓർമ്മ വന്ന എനിക്ക് പറ്റൂല. 999 ഇത് ഗ്രീനിലാണെന്ന് തോന്നുന്നു, ഭയങ്കര രസാട്ടോ ഇതിന്റെ കളേഴ്സ്. റേറ്റും ഇത്രയേ ഉള്ളൂ. 999 പണ്ട് ചുരിദാറായിരുന്നു ഏറ്റവും സ്പീഡ്, ഇപ്പൊ സാരി അതിനെ ഓവർടേക്ക് ചെയ്ത്. ഇപ്പൊ യേശുവിന്റെ കൃപ, സാരിയുടെ വീഡിയോയ്ക്കാണ് ഇപ്പൊ കൂടുതൽ ഓട്ടം, അതുപോലെ ഓട്ടുണ്ട്. എല്ലാം നിങ്ങളുടെ സഹകരണം, നിങ്ങൾ ഷെയർ ചെയ്യണ കാരണമാണ് ഒത്തിരി ഇങ്ങനെ സഹായിക്കുന്നുണ്ട് കേട്ടോ. യേശുബ്രെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. സ്പീച്ച് സ്പീച്ച് നേവി ബ്ലൂ നല്ല അടിപൊളി ഓർണമെന്റ്സിന്റെ ഒന്നും ആവശ്യമില്ല. പിന്നെ ഒരു ഓർണമെന്റ് ആയിട്ട് ഫുൾ കോപ്പറൊക്കെ അല്ലേ. ഇനി സ്റ്റോണിന്റെ സാരി ചോദിച്ചാണോ, ജോർജറ്റിലാട്ടോ വർക്ക്, ജോർജറ്റി വർക്ക്. ബ്ലൗസ് പീസ്, ഇത് ബ്ലൗസ് പീസ്, അവരൊരു സ്വല്പം വ്യത്യാസം, ഒരു സിൽക്ക് തുണി. അയ്യോ ജോർജറ്റ് ഇട്ടപ്പോ ദൈങ്ങൻ വൈകുന്നേരം $1,099 നല്ല കളറുകൾ. സ്റ്റോൺ ശരിക്കും കാണാവോ, സ്റ്റോൺ അതിൽ കാണാൻ പാടല്ലേ. ഞാൻ ബ്ലൗസ് ഇങ്ങനെ തിരിച്ചു പിടിച്ച് കാണിക്കാം. ഞാൻ ബ്ലൗസ് ഇതാണ് ബ്ലൗസ്, ഒരു സെമി ജൂട്ടിന്റെ സിൽക്ക് തുണി സാരി ജോർജറ്റ്, നല്ല പേസ്റ്റൽ ഗ്രീൻ. ആ എന്ത് രസാല്ലേ, സാരി കൊടുത്ത് ഇങ്ങനെ നിൽക്കുന്ന പൊതി മാറിയിട്ടോ, ഇങ്ങനെ പോസ് ചെയ്ത് പോസ് ചെയ്ത്. ആ 1099 അടിപൊളി. മറൂൺ $1,099 നല്ല മറൂൺ എന്ന് പറഞ്ഞാൽ ഞാവൽപ്പഴത്തിന്റെ ഒക്കെ ഇല്ലേ, അങ്ങനത്തെ ഞാവൽപ്പഴത്തിന് അങ്ങനെയുള്ളേ. നേവി ബ്ലൂ ദൈവമേ, എനിക്ക് എല്ലാ അഴിഞ്ഞു പോകുന്നു. ഞാൻ ആഘോഷിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും. ജോർജറ്റ് അല്ലേ, ആഷ് അല്ലേ, ഇത് ആഷ് അല്ലേ, ആഷ് പോസ് ചെയ്തോണ്ട് നമ്മുടെ സാധ്യത എനിക്ക് വയ്യ. എനിക്ക് പറ്റില്ല ചിരിക്കാനും പറ്റില്ല. ിസ്കറ്റിന്റെ കളറല്ലേ, ചോക്ലേറ്റ് പേസ്റ്റൽ ചോക്ലേറ്റ് കളർ. മറൂൺ അല്ല, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന കളറാണ്.
ശരിക്കും നോക്കിയിട്ടെടുത്തു കേട്ടോ. എന്നിട്ട് കിട്ടിക്കഴിഞ്ഞിട്ട് ഈ ജോർജറ്റല്ല ഞാൻ പ്രതീക്ഷിച്ച, ഈ സ്റ്റോണല്ല, കാരണം ഇതിനൊക്കെ ആദ്യം അടിയായിരിക്കും. അപ്പൊ എല്ലാം നല്ല സെറ്റ് എടുത്തു വെച്ചിട്ട് കൈ കിട്ടിക്കഴിയുമ്പോ ഞങ്ങളും ഇപ്പൊ ഓൺലൈനാ മേടിക്കണേ. നിങ്ങൾ എവിടെ ചെന്നാലും ഇങ്ങനെ ഒരു മാം കോട്ടാ സെറ്റ് കിട്ടിയിട്ട് പറഞ്ഞു കോട്ടാ ചുരിദാറ് ഞാൻ അതൊക്കെ ഇടുന്നേ. അയ്യോ കോട്ടയെ അയ്യേ ഇതൊക്കെ മനുഷ്യരിടുവോ എന്നൊക്കെ പറഞ്ഞു. അതിന് എന്ത് അടിയാണെന്ന് അറിയാവോ? എന്നിട്ട് നിങ്ങള് ഞാൻ വചനം പറഞ്ഞ ആൾക്കാരെ പറ്റിക്കാൻ അയ്യോ അങ്ങനെ ഒന്നും ചിന്തിക്കരുത് കേട്ടോ. അപ്പൊ ഞാൻ ഇങ്ങനെ എനിക്കാണെങ്കിൽ അതിനോട് ഇങ്ങനെ അത് ഭയങ്കര സങ്കടവും ദേഷ്യവും ഒക്കെ വന്നു. യേശപ്പന്റെ വചനം ഞാൻ ആദ്യം ഇരുന്നത് നിങ്ങൾ തുണി എടുക്കാനല്ല, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം എടുത്താൽ മതി. വചനം നമ്മളെല്ലാവർക്കും നിത്യജീവൻ കിട്ടാനാണ്. നമ്മൾ മരിച്ചാലും ജീവിച്ചാലും ക്രിസ്തു യേശുവിനോട് കൂടെ ആവും. നമ്മൾ ഭൂമിയിലും ക്രിസ്തു യേശുവിനോട് കൂടെ ദൈവരാജ്യത്തെയുമാഴും. അതുകൂടാതെ നമ്മൾ കുടുംബമായിട്ട് നിത്യജീവൻ ഉടമയാകട്ടെ. ആ വചനം ഭക്ഷിച്ചാല് ഈ വചനം പറഞ്ഞാല് ഇങ്ങനെ എനിക്ക് കിട്ടണ അനുഗ്രഹം നിത്യജീവന്റെ ഉടമയാകാൻ ഞാൻ ആ വചനത്താൽ ശരിയായാല് മാനസാന്തരപ്പെട്ട് നിഷ്കളങ്കൻ വിശുദ്ധിയായാല് നിത്യജീവന്റെ ഉടമയാകും. വചനം പറഞ്ഞിട്ട് മാത്രം കാര്യമില്ല ഞാനും ഇതില്. അപ്പൊ അതെനിക്കും അനുഗ്രഹമാകട്ടെ, നിങ്ങൾക്കും അനുഗ്രഹമാകട്ടെ. നിങ്ങൾ തുണിയെടുക്കാനല്ലോ വചനം കിട്ടണം. ഇതില് ഈ വീഡിയോ കാണുന്ന മുക്കാൽ മനുഷ്യരും പറയാറുണ്ട് ഞങ്ങൾ തുണിയെടുക്കാനല്ല, ആദ്യം വചനം കേൾക്കാനാണ്. അപ്പൊ ആ വചനം നിങ്ങൾക്ക് ഇത്ര സന്തോഷം തോന്നണം ദൈവത്തിന്റെ വാമൊഴിയാൽ പറഞ്ഞിട്ടാണ്, ഞാൻ പറഞ്ഞിട്ടല്ല. ആ വചനം ദൈവത്തിന്റെ വാമൊഴിയാൽ പറഞ്ഞാണ് നിങ്ങൾക്ക് ആശ്വാസവും സന്തോഷവും കിട്ടണം. അപ്പൊ നമ്മൾ ഇങ്ങനെ സുവിശേഷത്തിനെതിരായിട്ടൊന്നും പറയണ്ട കേട്ടോ. വേറെ എന്തുകൊണ്ടാ പറഞ്ഞത്? അങ്ങനെ പറഞ്ഞതെന്ന് വെച്ചാൽ അങ്ങനെ പറയരുതെന്നാ പറയണേ, നമുക്കിടെ കൊള്ളൂലെന്ന് അങ്ങനെ പറഞ്ഞാല്. അപ്പൊ എടുത്തില്ലെങ്കിലും വേണ്ടില്ല, അങ്ങനെ അങ്ങനെ ഒന്നും പറയണ്ട. ഞാൻ അങ്ങനെ ഒന്നും ചിന്തിച്ചിട്ടില്ല. 10-12 വർഷമായിട്ട് നമ്മുടെ കടയിൽ ബൈബിൾ ക്ലാസ് നടക്കണം, ഇപ്പോഴൊന്നും അല്ല. എന്നെ ദൈവം ശരിയാക്കാം, ബൈബിൾ ക്ലാസ് നടത്തി തന്നെ എന്നെ നേരെയാക്കാല. അപ്പോ ലൈലാക്ക് നല്ല കളീസാട്ടോ, ആ ഇത് ഭംഗിയല്ലേ. കോട്ടൺ ക്രോഷിയോ വർക്കിന്റെ കോട്ടൺ അടിപൊളി. ക്രോഷിയോ ദൂരം കണ്ടോ, ഇങ്ങനെ ഫുള്ളുണ്ട്, മുന്താണിയേൽ ഇങ്ങനെയുണ്ട്, ഈ ബോർഡർ അപ്പടിയുണ്ട്, ഇവിടെയുണ്ട്. ക്രോഷ്യോ ഫുൾ ഹാൻഡ് വർക്ക് ആട്ടോ. ഈ കാന്താ വർക്കും ഈ ക്രോഷ്യോ ഒക്കെ വന്ന് ഹാൻഡ് എംബ്രോയിഡറിയാ. 2 ദിവസം ഇരുന്ന പാവപ്പെട്ട മനുഷ്യരൊന്ന് ഓർത്തു നോക്കിയാൽ ഫുൾ 2 ദിവസം ഇരുന്നിട്ടാണ് ഈ സാരി ചെയ്യണേന്ന്. അതിനു മുമ്പ് ഈ ചുങ്കിടി പ്രിന്റ് എല്ലാം ഉണ്ടാക്കി ഈ തുണിയല്, പ്ലെയിൻ കോട്ടൺ നല്ല തുണിയല്. റേറ്റ് എത്ര? എന്നിട്ട് ഇപ്പൊ റേറ്റോ? ഇതിന്റെ റേറ്റ് നമ്മൾ ഇതിൽ കൂട്ടിയായിരുന്നു. ഇപ്പൊ എനിക്ക് ഒത്തിരി കുറേ ഡ്രസ് എടുത്തായിരുന്നു, കുറച്ച് കിട്ടിയതാ 999 ഉള്ളു, 1199 അങ്ങനെയൊക്കെ ആയിരുന്നു നമുക്ക്. പിന്നെ 1099 ഒക്കെ ആയല്ലേ, 999 ഉള്ളു. പെട്ടെന്ന് എടുത്തു. അടിപൊളി കോമ്പിനേഷനുകളൊക്കെ, ആ എന്തൊരു ഭംഗി, അടിപൊളി. ഇങ്ങനെ ഓൺലൈൻ ചെയ്യുന്ന കാരണം അല്ലെങ്കിൽ ഞങ്ങളൊന്നും ഇത്രയും ഡ്രസ് കടയിൽ എടുക്കാറില്ല. അപ്പൊ നമുക്ക് എന്നും വീഡിയോ ചെയ്യണമെങ്കിൽ എന്നും ഡ്രസ് വന്ന എന്നും അപ്ഡേറ്റഡ് ഡ്രസ്സിന്റെ ഫോട്ടോ ഒരു അപ്പം തന്നെ എടുക്കുക. അല്ലെങ്കിൽ നമുക്ക് എന്തിനാ ഇത്രയും ഡ്രസ്? മാസത്തിൽ 2 പർച്ചേസ് ഇങ്ങനെ ആകെ പോയിക്കൊണ്ടിരുന്ന ഞാനാണ്. അപ്പൊ എന്നും ഡ്രസ് എടുക്കണം, എന്നും കെട്ടുകൾ വരിക. അപ്പൊ നമുക്ക് വെറൈറ്റി കിട്ടുകയും ചെയ്യേ. നല്ല ഓറഞ്ചും ഇത് സാരിയുടെ ഇവിടെ നടുക്കത്തെ പീസ് ഇത് ഓറഞ്ച് ആട്ടോ. ആ എത്ര രസം ഓറഞ്ചും ബ്ലൂ കൂടെ. ഞാൻ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു എല്ലാവരും ഓറഞ്ചിന്റെ മാത്രം ഓർഡർ കൊടുക്കരുതേ, 2-4 കളേഴ്സ് കൊടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളർ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. ഒത്തിരി മാക്സിമം ഞാൻ ശ്രമിക്കേണ്ട നല്ല തുണിയും നല്ലതും തരാൻ. അന്നല്ലേ നമുക്ക് നിങ്ങൾക്ക് എപ്പോഴും എന്റെ ഡ്രസ്സ് എടുക്കുന്നവരെ പണ്ട് മുതലേ എന്റെ എടുത്തുനിന്ന് എടുക്കാറുള്ളൂ. ഞാൻ കാണിച്ചു കൊടുക്കുന്നവരെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കും ഞാൻ കാണിക്കാൻ. നല്ല സെയിൽസ് ഗേളാന്ന് പറഞ്ഞ ഞാൻ. ഇപ്പൊ സമയം കിട്ടണില്ല, എല്ലാം കൂടെ ആയിപ്പോയി. മറ്റേ ഞാൻ ഒരാളൊരു എനിക്ക് കസ്റ്റമർ എന്താ ചിന്തിക്കണേന്ന് അറിയാം, ഞാൻ അത് എടുത്തു കൊടുക്കും. നല്ല സെയിൽസ് ഗേളാണ്, നല്ലൊരു ബിസിനസ്സുകാരി നല്ല സെയിൽസ് ഗേളാണ്. അപ്പൊ ഞാൻ നല്ല സെയിൽസ് ഗേളാകാൻ എപ്പോഴും ശ്രമിക്കാറുണ്ട്. ഇതിങ്ങനെയല്ല കേട്ടോ, ഇതിന്റെ ബോഡി ഭാഗം ഇതാട്ടോ. ഇതേ മുന്താണിയുടെ നീളം കാരണം ഞാൻ അങ്ങനെ പിടിച്ച അതേ ഇത് ബ്ലൗസ്, ഈ പ്രിന്റഡ് ബ്ലൗസ്. 999 ഉള്ളൂ എന്ന് ഓർക്കണേ, പെട്ടെന്ന് എടുത്തു. ഇതാണ് ബോഡി ഭാഗം, അത് മുന്താണി.
അടിപൊളി. ഇത്രയും കാന്താവട്ട ബ്ലൗസിന്റെ കയ്യേല് കാന്താവട്ടല്ല ക്രോഷ്. ഈ ക്രോഷ് ചെയ്യാൻ എനിക്കറിയാം, പണ്ട് ഹോം സയൻസിനൊക്കെ നിങ്ങളൊക്കെ പഠിച്ചിട്ടില്ലേ. എന്തോരം നേരം തുന്നണല്ലേ, ഞാൻ ആദ്യത്തെ മെഷീൻ അല്ല, മെഷീൻ എങ്ങനെ തുന്നാനാ, മനുഷ്യരിന്ന് തുന്നണതാ ഈ ലേസുകളൊക്കെ. ഓ സമ്മതിക്കണം, അതൊക്കെ വെച്ച് നമ്മുടെ കേരളമൊക്കെ എന്ത് ഭാഗ്യല്ലേ, ഒരേ സ്ഥലത്ത് ഇങ്ങനെ ചെയ്യണത്. അവരൊക്കെ അങ്ങനെ ചെയ്യാനുള്ള കാരണമാണ് നമ്മൾ ഈ ഡ്രസ്സൊക്കെ ഈ വിലക്കൊക്കെ നമുക്ക് കിട്ടി കൊടുക്കാനൊക്കെ പറ്റണില്ലേ. അവരുടെ അധ്വാനത്തിനൊന്നും ശരിക്കും കാശ് കിട്ടണില്ല അല്ലേ. ട്രിപ്പിൾ നൈൻ റാണി പിങ്ക് ബ്ലൂ, നല്ല കളർ കോമ്പിനേഷനുകളാ. എല്ലാം കണ്ടിട്ട് നല്ല രസത്തിൽ ഏതെടുക്കണമെന്നല്ലേ കൺഫ്യൂഷൻ. ഗ്രീ ഇട്ടുന്ന ഫാഷൻ പോകൂലട്ടോ, കോട്ടൺ സാരിയുടെ ഫാഷനേ പോകൂല, എപ്പോഴും ഫാഷന. അല്ലെങ്കിൽ മിക്ക ഡ്രസ്, എന്റെ ചുരിദാർ ഒന്നും ഫാഷൻ പോകാറില്ലട്ടോ. ഈ ഇറക്കം കുറവും ആ തയ്യലിന്റെ സ്റ്റിച്ചിങ്ങിന്റെ ഫാഷന്റെ വ്യത്യാസം വന്ന് അത് തോന്നുവാ. പിന്നെ കുറെ തീറ്റയുടെ ഞാൻ വണ്ണം വയ്ക്കുന്ന ഹർജം കയറണ്ടേ. അങ്ങനെ ഇനിയുണ്ടോ, ഒരു കളറൂടെ ഉണ്ട്, ഇത് യെല്ലോയിൽ. എന്ത് രസാലേ, ഞങ്ങളൊക്കെ കോളേജിൽ പഠിക്കുമ്പോ ഈ സാരികളൊക്കെ ഞെറിഞ്ഞ് കുത്തി കുത്തി സ്റ്റാർട്ട് ചെയ്യലായിരുന്നു ഒരു ദിവസം പണി. എന്നിട്ട് കട്ടിലിന്റെ ഇടയിൽ കിടക്കയുടെ ഇടയിലേക്ക് ഇട്ട് വെക്കും, തേക്കാനൊന്നും സമയം കിട്ടില്ലല്ലോ. വിഴിഞ്ഞിങ്ങനെ കൈ പിടിച്ച് ഓ കോട്ടൺ സാരി കൊടുത്ത് ഒരു പോക്ക്. ഓ അന്നേരം എന്തുമാത്രം സൗന്ദര്യത്തിന്, ഇപ്പൊ പിള്ളേര് പൗഡർ പോലുള്ള ആർക്കും ഒന്നിനും സമയമില്ല, അവർക്ക് ഇൻട്രസ്റ്റ് ഇല്ല കേട്ടോ. മറ്റേ പൗഡർ ഇട്ട് കണ്ണെഴുതി പൊട്ടുപൊട്ട് ഞാനൊക്കെ ഒരു ചന്ദനക്കുറിയുടെ തൂക്കുക. അണ്ടുള്ള ഹിന്ദുക്കൾ ആയിരിക്കും, ഹിന്ദു ചെക്കന്മാരുടെ ഒക്കെ കല്യാണാലോചന വന്നിട്ടുണ്ട്, എന്നും കുറിയൊക്കെ വരച്ചാ പോവുള്ളൂ. പക്ഷെ പറ്റൂല, അതൊക്കെ ആണെന്ന് തോന്നുന്നു. ട്രിപ്പിൾ നയൻ അല്ലേ, ട്രിപ്പിൾ നയൻ വർത്താനത്തിനാണെങ്കിൽ വില വില മാറിപ്പോരുതല്ലോ. എനിക്ക് വയ്യ. ഇനി അടിപൊളി ബഗൽപൂരി സിൽക്കിന്റെ കോൺട്രാസ്റ്റ്, ബഗൽപൂരി സിൽക്കിന്റെ. ബഗൽപൂരി സിൽക്ക് കഴിപ്പിച്ചിട്ട് ഐസ് പോലെയുണ്ടോ അല്ലേ, നല്ല സോഫ്റ്റ് ആയിട്ട് തണുത്തിരിക്കണം. കോട്ടൺ വെച്ച് കഴിഞ്ഞിട്ട് ബഗൽപൂരി വെച്ചപ്പേ. ഇത് തന്നെയാട്ടോ ബ്ലൗസ് പീസ്, തൗസൻഡ് നയൻ നയൻ. ഇന്നത്തെ സാരി അല്ല, തൗസൻഡ് നയൻ നയൻ അല്ലെങ്കിൽ ട്രിപ്പിൾ നയൻ വരെ എളുപ്പമുണ്ട്. തൗസൻഡ് നയൻ നയൻ ആഷ്. ഇതാട്ടോ ബ്ലൗസ് പീസ് ആഷ് പിങ്ക്, നല്ല സാരിയുടെ. അതിന്റെ ഇടയ്ക്കൊരു ഒരു ആന്റിക് ത്രെഡ് വർക്കും ഉണ്ട്, ചെറിയല്ല കേട്ടോ ത്രെഡ് പോലെ. അത് അതിന്റെ സ്റ്റാൻഡേർഡ് വർദ്ധിപ്പിക്കണം, നല്ല രസം. എന്ത് ഭംഗിയ, തൗസൻഡ് നയൻ നയൻ അല്ലേ ഉള്ളൂ. പണ്ടത്തെക്കാലം വില കുറഞ്ഞ സാരികൾ കിട്ടും അല്ലേ, പണ്ടൊക്കെ എത്ര ഇങ്ങനെ വില കുറഞ്ഞ സാരി കിട്ടുവാണോ, ഇല്ല. പിന്നെ സാരികളുടെയൊക്കെ വെറൈറ്റി ഉണ്ടായി തുടങ്ങി. അവരുടെയൊക്കെ ചുരിദാറിനെ പറഞ്ഞ ചുരിദാർ കണ്ടപ്പോഴും ഓർക്കും, അവർക്ക് ഇതൊക്കെ സാരി ആക്കിയല്ല, ഇത്ര മനോഹരമായിട്ട് ചുരിദാർ ചെയ്യണം. ഇപ്പൊ സാരിക്കാർ ഉത്സാഹിച്ച, ഇപ്പൊ സാരിക്കാർ ഒത്തിരി പേരുണ്ടോ എന്നാണ്, ഒത്തിരി വെറൈറ്റി സാരി വരുന്നു. നമ്മുടെ സാരിക്ക് ഭയങ്കര ചെലവാ, ഞാൻ പറഞ്ഞ ആരും സാരി കൊടുക്കണില്ലെന്ന. മെറൂണും യെല്ലോയും ഒരു കളർ തന്നെ നിങ്ങൾ ചോദിച്ചോണ്ടിരിക്കരുത് കേട്ടോ, രണ്ടൂന്ന് കളറിട്ട ഏതെങ്കിലും കിട്ടും. അങ്ങനെയല്ല, ഒരു കളർ മാത്രം മതിയെങ്കിൽ വീഡിയോ 7 മണിക്ക് ഇടും, അപ്പൊ തന്നെ വെബ്സൈറ്റിൽ കയറി എടുക്കും, അപ്പൊ അത് അപ്പൊ വെബ്സൈറ്റിൽ നന്നായിട്ട് എടുത്തു തുടങ്ങി. അതൊരു സമാധാനായി. തൗസൻഡ് നയൻ നയൻ മെറൂണും പീച്ചും പിങ്കു ആഷു. ഞാൻ മേലോട്ട് നോക്കി വെബ്സൈറ്റിന് പോസ്റ്റ് ചെയ്താട്ടോ. ഗ്രീനും പിങ്കും
ഇരുപത്തഞ്ച് മിനിറ്റ് ആയിരുന്നു. മൂന്ന് കൂട്ട സാരിയേ ഉള്ളൂ. ഇങ്ങനെ കാണിച്ചാൽ മുത്താനെ മാത്രമേ കാണാൻ പറ്റുള്ളൂ. പ്ലീസ് നേർപകുതിന്ന് സിൽക്ക് സാരി, ലിനൻ സിൽക്ക് സോഫ്റ്റ്, ലിനന്റെ ഡ്യൂപ്ലിക്കേറ്റ് ആയിരിക്കും, ഈ വിലക്കൊന്നും കിട്ടുള്ളൂ. ആ നല്ല സൂപ്പർ സാരി, നല്ലൊരു ഗ്രീൻ ഐശ്വര്യമുള്ള ഗ്രീൻ. ₹599 ഉള്ളൂ. പെട്ടെന്ന് എടുത്തോ ബ്ലൗസ് പീസോ. ബ്ലൗസും നല്ലതേ, നല്ല പോവില്ല. ഇതൊക്കെ കഴിയിക്കും, ഒരു കുഴപ്പമില്ല. ഒറിജിനൽ കഴിയാലേ ചുരുങ്ങോ കളറും പോവുകയും ചെയ്യുള്ളൂ. ഇതൊന്നും കഴിയാലൊന്നും കുഴപ്പമില്ല. 599 നല്ല സ്റ്റാൻഡേർഡ് സാരി അല്ലേ ഈ വിലയാണെങ്കിൽ. ഈ വിലയ്ക്ക് തൊട്ട് നല്ല സ്റ്റാൻഡേർഡ് അല്ലേ. 599 ഉള്ളു. ഇത്ത ബ്ലൗസ് പീസ് ആണ്, നല്ല സാരികളാണ്. കനവുമില്ല. ഒരു ലിനൻ സാരിയുടെ ലുക്കും ഉണ്ട്, ഒരു ചെറിയ സിൽവർ ചെറിയൊക്കെ പോയേക്കണ കാരണം. ലിനൻ സാരിക്ക് 1299 ഒക്കെ ആവൂലേ. ആ സെയിം ഡിസൈൻ കോപ്പി അടിച്ച് ഇങ്ങനെ ആക്കിയേക്കണതാണ്, അതിന്റെ ഡ്യൂപ്ലിക്കേറ്റ് ഇറക്കി എന്നുള്ളതാണ്. ഓ സമ്മതിക്കണല്ല, എനിക്ക് പറ്റൂല. സെയിം പ്രിന്റാണ് നമ്മൾ ലിനൻ സാരി കാണിക്കാറ്, ആ പ്രിന്റ് പോലെ വ്യത്യാസമില്ല. 599 ഉള്ളൂ. മജന്ത പീച്ച്, ചാമ്പങ്ങ പീച്ച്, ഇത് കിട്ടുമ്പോ ചാമ്പങ്ങ പോലെ മുഖാവും. ഞാൻ തമാശ പറഞ്ഞല്ല, ആ കളറിന്റെ ഷെയ്ഡൊക്കെ ഫേസ് ചെയ്തിട്ട് വരും. സഫേർമി ഒരു സെമി റോസിൽ സാരി കാണിച്ചിട്ടുണ്ട്, അതിന്റെ പേസ്റ്റൽ ചാർട്ട്. അത്യാവശ്യം ഫങ്ഷന് പോവാം. തീരെ ഒട്ടി ഇഷ്ടമില്ലാത്ത മനുഷ്യരില്ല എന്ന് വെച്ചാൽ പറഞ്ഞിരിക്കുന്നല്ല ഇപ്പൊ അതിന്റെ അർത്ഥം. അപ്പൊ ഒത്തിരി വർക്ക് വേണ്ട, എന്നാ വർക്കുണ്ട്, ഇതിലൊക്കെ പുട്ട വർക്കുകളും ഉണ്ട്. ബ്ലൗസ് പീസ് പ്ലെയിൻ 1199, നല്ല സാരി. ബ്ലൂ ഞാൻ അറിയാണ്ട് ഇങ്ങനെ കൈ വരും അല്ലേ. പണ്ട് എനിക്ക് ചോറിനുമ്പേ എപ്പോഴും എന്റെ വിരലി ഇങ്ങനെ ഇരിക്കും ചോറിനുമ്പം. അപ്പൊ എല്ലാരും എന്നെ ഉപദേശിച്ചു കുഞ്ഞിലെയാ. അപ്പൊ ഞാൻ നോക്കിയിട്ട് അങ്ങനെ ആരും പറഞ്ഞാൽ എല്ലാരും പറയുമ്പോ ഞാൻ ഇങ്ങനെ വെക്കും, ചിലങ്ങൾ ചോറ് ഇങ്ങനെ വരുമോ ഇങ്ങനെ ഒരാക്കണം നേരെ അങ്ങനെ നേരെ ചൂണ്ടി ചോറിനല്ലേ പറയണേ. ഞാൻ നോക്കിയപ്പോ ഒരു ദിവസം എന്റെ ചാച്ചന് അങ്ങനെ നമ്മൾ ഉണ്ടുന്നിടത്ത് ഒന്നും വന്നിരിക്കില്ല. ചാച്ചന്റെ ശബ്ദം കേട്ടാൽ തന്നെ എല്ലാരും ബോധം കിടും. ചാച്ചന് ഞാൻ നോക്കിയപ്പോ ഒരു തവിക്കണയായിട്ട് എന്റെ എടുത്തിരിക്കുക ചോറിനടി ചോറിനടി എന്ന് പറഞ്ഞു. ആ വിരലിങ്ങനെ കൂഞ്ഞിപ്പോയിട്ട് താടിയുള്ള അപ്പുറം പേടിയുണ്ട് പറയാലേ. ആ വിരല അന്ന് മാത്രം ഇങ്ങനെ വരുന്നില്ല, ചോറ് മര്യാദക്കുണ്ടു. പിന്നെ ഇപ്പോഴാട്ടോ ഈ ഇടയായിട്ട് ഇങ്ങനെ വന്നെ, ഇതെന്നെ ഇതിനോട് ഇങ്ങനെ കാണിക്കരുതല്ലേ പറയണേ. ഞാൻ പെട്ടെന്ന് ഓർക്കും ചാച്ചന് എന്റെ ദൈവമേ വിരല് കൂഞ്ഞി പോയതാകും. ബ്ലൂ 1199 കൊടുത്ത ഒരു സ്റ്റാൻഡേർഡ് ലുക്കാണ്. $1199 ലേ, $1199 എന്നൊക്കെ പറഞ്ഞാൽ ലേറ്റസ്റ്റ് ഇംഗ്ലീഷ് അങ്ങനെയൊക്കെയാണ്.
ലൈലാക്ക് എല്ലാ അടിപൊളി കളേഴ്സാണ്, അത്രയും വിലയും പെട്ടെന്ന് എടുത്തു. ഓ എന്ത് രസമാണ് എന്റെ ഗ്രീൻ. പെട്ടെന്ന് പെട്ടെന്ന് എടുത്താ പെട്ടെന്ന് പെട്ടെന്ന് പുതിയത് കിട്ടും. തീരുമ്പല്ലേ പെട്ടെന്ന് പുതിയത് വരുത്തോളൂ. അപ്പൊ നിങ്ങൾ ഉത്സാഹിച്ചാൽ നമുക്ക് ഒത്തിരി വെറൈറ്റി എടുക്കാം. ചോക്ലേറ്റ് കളർന്നോ ഇത് പറയാൻ പറ്റില്ല, ഈ കളറിലൊന്നും പേരെടുത്ത് മനോഹരം ലൈറ്റ് ബ്രൗൺ പോലത്തെ എല്ലാ അടിപൊളി കളേഴ്സാണ്. ഇത് പേസ്റ്റൽ ഗ്രീൻ. ഓ ഇത് പഞ്ഞ നല്ല അടിപൊളി പേസ്റ്റൽ കളേഴ്സ്. 1199. ഇനി നിങ്ങളൊക്കെ ചോദിച്ചോണ്ടിരുന്ന സാരി റീസ്റ്റോക്ക് ഫുൾ വർക്കുള്ള സോഫ്റ്റ് സിൽക്ക് സാരി. ഈ എംബ്രോയിഡറി ഫുള്ളുണ്ട്, സാരി ഫുള്ളുണ്ട്, ബ്ലൗസ് പ്ലെയിൻ. കാണുമ്പോ ഫുൾ എംബ്രോയിഡറി, നല്ല രസമല്ലേ. എത്ര ട്രിപ്പ് റീസ്റ്റോക്കിനുണ്ടോ, റീസ്റ്റോക്ക് ഇടാൻ പറ്റിയിട്ടില്ല. അതിനു മുമ്പ് ആക്കാൻ എടുത്തോണ്ടു കെട്ടുകൾ കുറെ പൊട്ടിച്ചു, പക്ഷെ റീസ്റ്റോക്ക് ഇടാൻ പറ്റിയില്ല. ഇത് ഗോൾഡൻ ബ്രൗൺ, ലൈറ്റ് ബ്രൗൺ, നല്ല സ്റ്റാൻഡേർഡ് കളേഴ്സ്. 750 ഉള്ളൂ. പെട്ടെന്ന് എടുത്തോ, കനവും ഇല്ല, കണ്ടാൽ ഒഴിക്കുക, ഒരു കംപ്ലൈന്റും വരില്ല. മിഷൻ എംബ്രോയിഡറി ആണ്, അല്ലാണ്ട് കാണുന്നവർക്ക് ഇത്രയും വരില്ലോ. എത്ര രസമുള്ള കളേഴ്സാ അല്ലേ. ഈ കുറഞ്ഞയിലൊക്കെ പേസ്റ്റ് കളേഴ്സ് വന്നപ്പോ ഭയങ്കര സ്റ്റാൻഡേർഡ് ഇല്ല, സാരിയൊക്കെ ഒരു സ്റ്റാൻഡേർഡ് ലുക്കായി. വില കുറഞ്ഞയില്ല, ഇതിപ്പോ മജന്തി അല്ല, പച്ച അങ്ങനെയുള്ള വന്നതിനേക്കാളും ഈ പേസ്റ്റ് ചാക്കിൽ വൈറ്റ് വന്നപ്പോ ഭയങ്കര രസം വന്നില്ലേ. 750 ഉള്ളൂ. ബേജ് കളറില് അടിപൊളി കളേഴ്സ്. പിങ്ക് എന്താണെന്ന് വെച്ചില്ല, പിങ്ക് പിങ്ക് എടുക്കില്ല, സംശയം ഒരു പിങ്ക് എടുക്കില്ല, പിങ്ക് എടുക്കില്ല എന്ന സംശയം. നല്ല പേസ്റ്റ് കളർ കേട്ടോ. 750 750 ആട്ടോ. സൂപ്പർ സംഭവമാണ്. വെബ്സൈറ്റിലും എടുക്കണം. ഈ വെബ്സൈറ്റിൽ എടുക്കാൻ പറ്റിയില്ല, വിഷമിക്കൊന്നും വേണ്ട. എനിക്ക് ഇപ്പോഴും വെബ്സൈറ്റിൽ നിന്നൊന്നും എടുക്കാതറിയാൻ പാടില്ല, പക്ഷെ ഒന്നും അറിയാൻ പാടില്ലെന്ന് പറഞ്ഞല്ല ഗമ. എല്ലാം അറിയാമെന്ന് പറഞ്ഞാൽ മിണ്ടി മിടുക്കികൾ വേണം. എന്റെ ചേട്ടനൊക്കെ പെണ്ണ് കെട്ടിയപ്പോ അമ്മ എനിക്ക് ഇങ്ങനെ ഇങ്ങനെ ഇതുകൂട്ട് വേണം, നല്ല മിടുക്കി സ്മാർട്ട്, ഇങ്ങനെ വണ്ടി ഓടിക്കണേ എല്ലാം അറിയാവുന്ന പെണ്ണുവാണെന്ന് പറയുന്നു. അപ്പം എല്ലാരും ഇപ്പൊ അങ്ങനെയല്ലേ, പണ്ടൊക്കെ എങ്ങനെയല്ലേ, പെണ്ണുങ്ങൾക്ക് ഒന്നും അറിഞ്ഞാലും അതുങ്ങളെ ഒന്നും അങ്ങ് അടക്കി ഒതുക്കി ഇങ്ങനെ. പെണ്ണുങ്ങൾ എപ്പോഴും മിടുക്കരാട്ട്, ഭയങ്കര കഴിവ്. ഒരു കുടുംബം എന്ന് പറഞ്ഞാൽ കഴിവുള്ള ഒരു പെണ്ണിന്റെ, അത് കൊച്ചുങ്ങളൊക്കെ നമ്മുടെ കൂടെ എല്ലാം നടക്കണപ്പോ നല്ല മിടുക്കി ജ്ഞാനമുള്ളവൾ തന്റെ ഭവനം പണിയുന്നു. ക്രിസ്തു യേശു മക്കളെ വളർത്തും, എനിക്കിതൊന്നും സാധിച്ചില്ല കേട്ടോ. ഇപ്പോഴല്ലേ ബോധം വയ്ക്കണം, ബോധം ഇല്ലാത്ത കാരണം യേശുമ്പരാൻ ബൈബിൾ ക്ലാസ് ഒക്കെ എടുത്ത് എന്തോരം ദൈവം കഷ്ടപ്പെട്ടിട്ടുണ്ടോ എന്നെ ഒന്ന് നേർവഴിക്ക് വരുത്താൻ. അപ്പോ ഈ വഴിക്ക് വന്നതോ ഈ വചനം പറയണതൊന്നും എന്റെ മിടുക്കല്ലോ, ക്രെഡിറ്റ് അപ്പടി യേശുമ്പരാനാണ്. കാരണം ഞാൻ ആഗ്രഹിച്ചതല്ല ഇങ്ങോട്ട് വന്ന് ഇവിടെ ബൈബിൾ ക്ലാസ് എടുക്കട്ടെ എന്ന് ചോദിച്ചാൽ. 12 വർഷമായി അത് എനിക്ക് വേണ്ടി ഇങ്ങനെ എന്റെ പുറകെ നടക്കുവോ, നീ എന്നിലേക്ക് വാ, നീ ഇങ്ങനെ ഭൂമിയിൽ വായു പൊളിച്ച് നടക്കല്ലേ, നീ എന്നിലേക്ക് വാ എന്നൊക്കെ പറഞ്ഞു. അപ്പൊ എന്റെ ദൈവം ആ യേശുക്രാവിന്റെ സ്നേഹം നമ്മുടെ മുമ്പിൽ നിന്ന് വാതക്കം നിന്ന് മുട്ടുക. വചനം എന്ന ഇതെടുത്ത് എന്റെ യേശുപ്പം അതിനെ ആദ്യം കാണിച്ചത് കാണിച്ചു. അപ്പോ ഇന്നത്തെ വീഡിയോ കഴിഞ്ഞു. എല്ലാരെയും ശംബരൻ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ.